നിങ്ങൾക്ക് സൈലൻസിന്റെ പവർ എന്താണെന്ന് അറിയോ? എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നും, ബിക്കോസ് ഇറ്റ്സ് ഹേർട്സ്. ഇറ്റ്സ് ഓക്കെ, ബി സൈലന്റ്. നിന്റെ കൺമുന്നിൽ കള്ളങ്ങൾ പറഞ്ഞിട്ടേയിരിക്കും. ഐ നോ, നിന്റെ ഐഡന്റിറ്റി തന്നെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. ബട്ട് ഇറ്റ്സ് ഓക്കെ, ബി സൈലന്റ്. പ്രൊവോക്ക് ചെയ്യും, ബിക്കോസ് നിന്റെ റിയാക്ഷനാണ് അവരുടെ ആവശ്യം. സോ ഡോണ്ട് ലെറ്റ് ദം വിൻ, ബി സൈലന്റ്. റിമെമ്പർ, എല്ലാ ഫൈറ്റും ജയിക്കാൻ വോയിസ് വേണ്ട. എല്ലാം എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇറ്റ് ഈസ് ഗോയിങ് ടു വേസ്റ്റ് യുവർ ടൈം ആൻഡ് എനർജി. നിനക്ക് ചുറ്റും ശബ്ദങ്ങൾ കൊണ്ട് നിറയും എന്നു കരുതി നീയും ശബ്ദം വയ്ക്കണമെന്നില്ല. ബി സൈലന്റ്. യുവർ വർത്ത് ഈസ് മോർ ദാൻ വാട്ട് അതർ പീപ്പിൾ തിങ്ക് അബൌട്ട് യു. ലെറ്റ് ദം ടോക്ക് ആൻഡ് യു ബി സൈലന്റ്. റൈസ് അബൌവ് ദം. സൈലൻസ്, ദ റിയൽ പവർ.